guys, ഞാനിതില്ല. നമുക്കിന്നൊരു പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് അർജുൻ അങ്ങോട്ട് റോസ്റ്റ് ചെയ്താലോ? എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ടിക്ടോക്ക് റോസ്റ്റിംഗ്. നമ്മുടെ അർജുൻ ബ്രോയിനെ എല്ലാവർക്കും അറിയാമായിരിക്കും. ടിക്ടോക്കിലുള്ള പ്രമുഖന്മാരെ റോസ്റ്റ് ചെയ്ത് പരത്തിയാണ്. നമുക്കിന്ന് അർജുനെ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ടിക്ടോക്ക് റിയാക്ഷൻ പാർട്ട് 2. പക്ഷേ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തുമുണ്ട്. നമുക്ക് സുഹൃത്തിനെ വെൽക്കം ചെയ്യാം. ലെറ്റ്സ് ഡു ദ റിയാക്ഷൻ വീഡിയോ. ഇതിനെവിടെ വെക്കും? ടെഡി ബിയർ ആണ് അവൻ്റെ സുഹൃത്ത്. ഞാൻ വിചാരിച്ചു കേടായിരുന്നു, അതിഥിയായിട്ടായിരുന്നു പ്രമുഖന്മാരിലായിരുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എനിക്കും ചോദിക്കാൻ അതേ ഉള്ളൂ. ഞാൻ എൻ്റെ 23 വർഷം കൊണ്ട് കരഞ്ഞ കരച്ചിൽ നീ നിൻ്റെ ഒറ്റ വീഡിയോ കരഞ്ഞു തീർത്തിട്ടുണ്ട്. 23 കൊല്ലം ഫുൾ ടൈം കരച്ചിലായിരുന്നെന്ന് തോന്നുന്നു. നമുക്ക് തുടരാം. അറിയണേ എന്നൊക്കെ ചോദിച്ചെടുത്ത് കുറേ പേര് ചോദിച്ചു. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അള്ളി വലിയ ലൈഫാണ്. എന്താ പറയാ, അവർക്ക് വിട്ടുപോകാൻ നല്ല എളുപ്പാ. പക്ഷെ നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ? വിട്ട് കളയണം. ഇപ്പത്തൊരു എഫക്റ്റ് കൊടുത്താണ് വിട്ട് കളയണം. അടിപൊളി പറയാൻ സുഖമാണല്ലേ, വിട്ട് കളയണം. പക്ഷേ അതിൻ്റെ ഫീൽ അവനെ മനസ്സിലാക്കൂ. നമുക്ക് തുടരാം. നമ്മളാരും പുറത്തിറങ്ങരുതെന്നാണ് അവൻ പറയുന്നത്. ഈ പെണ്ണുങ്ങൾക്ക് ബുദ്ധി എന്ന് പറഞ്ഞ കാര്യമുണ്ടോ? കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് തീരെയില്ല. ഇവന്മാര് പ്രേമിക്കണം. പെണ്ണുങ്ങൾക്ക് ബുദ്ധി എന്ന് പറയുന്ന സാധനമില്ല. കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് തീരെ ഇല്ല. ആരോടാ ഈ പറയുന്നത്? അവൻ്റെ അമ്മയോട്. കൊള്ളാടാ, നീ ബുദ്ധിമാനാ. ബാക്കി കാണട്ടെ. പെണ്ണിന് ഏറ്റവും വലുത് ശരീരമാണ്. അത് കാത്തു സൂക്ഷിക്കാൻ ആദ്യം അവൾക്ക് പഠിച്ചു കൊടുക്കണം. പെണ്ണിന് ഏറ്റവും വലുത് ശരീരമാണ്. പാണിനോ? അല്ല, അപ്പൊ അവിടെ കൊടുത്ത എഫക്റ്റ് എന്തിനായിരുന്നു? അല്ല, ഫുള്ള് ഇക്വേഷൻസ് കണക്കിന്റെ, അതാണ് ഇങ്ങനെ മൈൻഡിലേക്ക് വരുന്നത്. നോക്കാം. എനിക്കറിയാൻ മേലായിട്ട് ഇവൻ എന്തിനാ ഈ ഇടയ്ക്കിടയ്ക്ക് ഇതിനോട് ഇങ്ങനെ ചോദിക്കുന്നത്? അതാണ് ജീവൻ. ചോദിക്കണോന്നില്ല. ഇതെല്ലാം നമുക്ക് നോക്കാം. എന്തേലും പറയാന്ന് പറഞ്ഞാല് എന്താ പറ്റിയില്ല. സംസാരിക്കാൻ അതും പറഞ്ഞു. എന്തിനാണ് ഭയങ്കര ഫ്രീ ആയിട്ട് ഫ്രീഡത്തോടെ അമ്മ മിണ്ടരുത്. അവൾക്ക് അനുസരിച്ച് നിന്ന് കൊടുക്കുന്നതാണ് ഏറ്റവും. പിന്നെ അന്യല്ല വിക്രത്തിനേക്കാളും കഷ്ടമാണ്. അതെനിക്കിഷ്ടം. അന്യന്റെ ക്യാരക്ടർ കൊടുത്തത് അടിപൊളി. നമുക്ക് വേറൊരു വീഡിയോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോ ഇന്നൊരു ക്ടാവ്. എടാ പോടാ, നിർത്തി പോടാ. എടാ നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട. എന്ത് തുറന്നാലും നീയാണല്ല. അല്ല, ഇപ്പം ഇത് വേണ്ടാന്നൊക്കെ പറഞ്ഞപ്പം ഇപ്പം വീഡിയോ എന്തിനാ വെച്ചത്? അവനെന്നെ വീഡിയോ വെച്ചിട്ട് പ്ലേ ചെയ്ത് കാണണ്ട വീഡിയോ. അപ്പോൾ
എന്നിട്ട് ആര് ഡൂറ്റ് അടിച്ചാലും നമ്മൾ ഹാർട്ട് ബീറ്റിന് ഇട്ടെടുക്കും. നീ ഹാർട്ട് ബീറ്റ് ഒക്കെ ഇട്ടു, പക്ഷെ നീ കരയരുത്. അത്ര ഇഷ്ടം, എല്ലാവരും ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഈ ലവ് സീനൊക്കെ നമ്മൾ 5 വർഷം മുന്നേ വിട്ടതാ. 5 വർഷം മുന്നേ നീ എത്ര 5ാം ക്ലാസ്സിലോ? അല്ലപ്പോ അവൻ ചോദിച്ചത് 5 വർഷം മുമ്പ് 5ാം ക്ലാസ്സിലാണെങ്കിൽ അവന്റെ ഹൈറ്റും വെച്ച് നോക്കിട്ട് ഹൈറ്റ് വെച്ച് നോക്കിട്ട് അവൻക്ക് എത്ര വയസ്സാവുന്നു ചിന്തിച്ചു. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ഉണ്ട് അവൻ്റെ, ഈ ഏജ് പ്രൊഡിക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ അതിലവൻ കറക്റ്റ് ഏജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തുകൊണ്ട് അവന് ഏജ് കറക്റ്റ് പറയാൻ പറ്റില്ല? 5 വർഷം കുറച്ചപ്പോഴത്തേനും അവൻ 5ാം ക്ലാസ്സിലെത്തി. എന്താ കഥ? വേറൊരു വീഡിയോ നോക്കുന്നത്. ഓക്കെ, സോ അനലൈസ് ചെയ്യുമ്പം ആ കുട്ടിക്ക് എന്തോ വയറിന് സുഖമില്ലെന്ന് പറഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വിശക്കണേനും ഏകദേശം ഒരേ തന്നെയാണ് കാണിക്കുന്നത്. അതാണിപ്പം പെൺകുട്ടി കാട്ടിയത് വയറുവേദന എന്നല്ല, വിശക്കുന്നു. അടിക്കരുത്, ജസ്റ്റ് ഫൈൻഡ് എ ബാത്റൂം പ്ലീസ്. എടാ ബാത്റൂമിലേക്ക് എല്ലാ ആ പെണ്ണിന് വിശക്കാണ്, ഹോട്ടലിലേക്ക് പറഞ്ഞു വിട്. ഇങ്ങനെ ആയിരിക്കണം, കലിപ്പനായിരിക്കണം, അങ്ങനെ കുറേ പറഞ്ഞത്. ഇപ്പം നല്ല കപ്പിൾസ് ആയി കഴിഞ്ഞുള്ള എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പം ഇയാൾ വേറെ ലെവലിലേക്കാണ് കാര്യങ്ങൾ എടുക്കുന്നത്. അപ്പം ഈ ട്രെൻഡ് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ലൈക്സോ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നമുക്കൊന്ന് നോക്കാം. അതിങ്ങനെ നിൽക്കുക വന്നു, എന്നിട്ട് നമ്മൾ ചുമ്മാ ഇങ്ങനെ കാണിക്കുക. ജസ്റ്റ് സുരേഷ് ഗോപിന്റെ ഒരു ഫാനാണെന്ന് തോന്നുന്നു ആ ഡാൻസ് കണ്ടിട്ട്. നല്ല സ്റ്റെപ്പായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ വെച്ച് നിർത്തുകയാണ്. പുതിയ ആളെ പിന്നെ വരാം. അപ്പോൾ റോസ്റ്റിംഗ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഞാൻ വിടവാങ്ങട്ടെ.